ശിവൻ രാമായണ കഥ പറയുന്നു. രാമ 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 പാഹി മാം, രാമ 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 പാഹി മാം, രാമ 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 പാഹി മാം, രാമ രാമ പാഹി മാം, രാമ രാമ പാഹി മാം, രാമ രാമ പാഹി മാം. പങ്ക്തി കന്ധര മുഖ രാക്ഷസ വീരന്മാരാല്‍ സന്തതം ഭാരേണ സന്തപ്തയാം ഭൂമി ദേവി ഗോരൂപം പൂണ്ടു ദേവതാപസഗണത്തോടും സാരസാസനലോകം പ്രാപിച്ചു കരഞ്ഞേറ്റ വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൽ വേധാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്നു വേദനം ചെയ്കയെന്നേ മറ്റൊരു കഴിവില്ല സാരസോദ്ഭവനീവം ചിന്തിച്ചു ദേവന്മാരോടാരൂഢ ഖേദം തമ്മെ കൂട്ടിക്കൊണ്ടങ്ങു പോയി ക്ഷീരസാഗരതീരം പ്രാപിച്ചു ദേവമുനിമാരോടുകൂടി സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ ഭാവനയോടും കൂടി പുരുഷ സൂക്തം കൊണ്ടു ദേവനെ സേവിച്ചിരുന്നീടിനാൻ വഴിപോലെ അന്നേരമൊരു പതിനായിരം ആദിത്യന്മാർ ഒന്നിച്ചു കിഴക്കുതിച്ചുയരുന്ന പോലെ പത്മസംഭവൻ തനിക്കൻപോടു കാണായി വന്നു പത്മലോചനനായ പത്മനാഭനെ മോദാൽ മുഗ്ധന്മാരായുള്ളൊരു സിദ്ധയോഗികളാലും ദുർദർശമായ ഭഗവദ്രൂപം മനോഹരം ചന്ദ്രികാ മന്ദസ്മിത സുന്ദരാനനപൂർണ ചന്ദ്രമണ്ഡലം അരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരമിന്ദിരാമനോഹര മന്ദിര വക്ഷസ്ഥലം വന്ദ്യമാനന്ദോദയം വത്സലാഞ്ജനവത്സം പാദപങ്കജഭക്തവത്സലം സമസ്തലോകോത്സവം സൽസേവിതം മേരുസന്നിഭകിരീടോദ്യൽകുണ്ടലമുക്താഹാര കേയൂരാംഗദ കടകകടിസൂത്രവലയാങ്കുലീയകാദ്യഖിലവിഭൂഷണകളിത കളേബരം
கமலாமனோகரம் கருணாகரம் கண்டு பரமானந்தம் பூண்டு சரசீருகபவன் மதுரஸ்புடாட்சரம் சரசபதங்களால் ஸ்துதிச்சு தொடங்கினான். பரமானந்தமூர்த்தி பகவன் ஜய ஜய, மோக்ஷகாமிகளாய சித்தயோகீந்திரன்மார்க்கும் சாக்ஷால் காண்மதின்னருதாதொரு பாதாம்புஜம் நித்யவும் நமோஸ்துதே சகல ஜகல்பதே. நித்ய நிர்மலமூர்த்தே நித்யவும் நமோஸ்துதே. சத்யஜ்ஞானானந்தானந்தாமிருதாத்வயமேகம் நித்யவும் நமோஸ்துதே. கருணாஜலநிதே விஸ்வத்தை சிருஷ்டிச்சு ரக்ஷிச்சு சம்ஹரிச்சிடும் விஸ்வநாயக போற்றி நித்யவும் நமோஸ்துதே. ஸ்வாத்யாய தபோதான யஜ்ஞாதி கர்மங்களால் சாத்தியமல்லொருவனும் கைவல்யம் ஒரு நாளும். முக்தியே சித்திக்கேணமெங்கிலோ பவல் பாத பக்தி கொண்டொழிஞ்சு மற்றொன்னினால் ஆவதில்ல. நிந்திருவடியுடே ஸ்ரீபாதாம்புஜத்வந்த்வம் அந்திகே காணாய் வந்நிதெனிக்கு பாக்யவசால். சத்வசித்தன்மாராய தாபசிரேஷ்டன்மாரால் நித்யவும் பக்த்யா புத்தியா தரிக்கப்பட்டோரு நின்பாத பங்கஜங்களில் பக்தி சம்பவிக்கணம் சேதசி சதாகாலம். பக்தவல்சல போற்றி சம்சாராமய பரிதப்த மானசன்மாராம் பும்சாம் த்வத்பக்தியொழிஞ்சில்ல பேஷஜமேதும். மரணமோர்த்து மம மனசி பரிதாபம் கருணாமிருத நிதே பெருகே வளருன்னு. மரண காலே தவ தருணாருண சமச்சரண சரசிஜ ஸ்மரணமுண்டாவானாய் தரிகவரம் நாத கருணாகர போற்றி. சரணம் தேவ ரமாரமணா தராபதே பரமானந்தமூர்த்தே பகவன் ஜய ஜய. பரமா பரமாத்மன் பரபிரம்மாக்யா ஜய. பரசின்மய பராபர பத்மாக்ஷ ஜய. வரதா நாராயண வைகுண்ட ஜய ஜய. சதுரானனன் இதி ஸ்துதி செய்தோரு நேரம் மதுரதரமதி விஷதஸ்மித பூர்வம் அருளிச்சேது நாதன். எந்திப்போள் எல்லாவரும் ஒருமிச்சென்னே காண்மானி விடே குழற்ற
ஒற்றோடே வருவான் மூலம் அது சொல்லுகென்னது கேட்டு சரசீருக பவனீ வண்ணமுணர்த்திச்சு நிந்திருவடி திருவுள்ளத்திலேராதே கண்டெந்தொரு வஸ்து லோகத்திங்களுள்ளது போற்றி எங்கிலும் உணர்த்திக்காம் மூனு லோகத்திங்களும் சங்கடம் முழுத்திரிக்குன்னிதிக்காலம் நாதா பௌலஸ்த்யதனயனாம் ராவணன் தன்னாலிப்போள் த்ரைலோக்கியம் நசிச்சிது மிக்கதும் ஜகல்பதே மத்தத்த வரபல தர்ப்பிதனாயிட்டதி நிர்தயம் முடிக்குன்னு விஸ்வத்தையெல்லாமையோ லோகபாலன்மாரையும் தச்சாட்டி களஞ்சவரேகசாசனமாக்கி சமச்சு லோகமெல்லாம் பாகசாசனனையும் சமரே கெட்டிக்கொண்டு நாகசாசனவும் செய்திடினான் தசானனன் யாகாதி கர்மங்களும் முடங்கியத்ரையல்ல யோகீந்திரன்மாராம் முனிமாரையும் பக்ஷிக்குன்னு தர்மபத்னிகளையும் பிடிச்சு கொண்டு போயான் தர்மவும் மறஞ்சது முடிஞ்சு மரியாதையும் மர்த்தியனாலொழிஞ்சவனில்ல மற்றாராலுமே மிருத்யுவென்னதும் முன்னே கல்பிதம் ஜகல்பதே நிந்திருவடி தன்னே மர்த்தியனாய் பிறந்தினி பங்கி கந்தரன் தன்னே கொல்லணம் தயாநிதே சந்ததம் நமஸ்காரமதினு மதுரி போ செந்தளிரடியின சிந்திக்காய் வரேணமே பத்மசம்பவன் இத்தமுணர்த்திச்சது நேரம் பத்மலோச்சனன் சிரிச்சருளிச்செய்தானேவம் சித்தசுத்தியோடென்னே சேவிச்சு சிரக்காலம் புத்திரலாபார்த்தம் புரா கஷ்யப பிரஜாபதி தத்தமாயிது வரம் சுப்ரசன்னேன மயா தத்வஜ சத்யம் கர்த்துமுத்யோகமத்யைவ மே கஷ்யபன் தசரத நாம்னா ராஜன்யேந்திரனாய் காஷ்யபீதலே திஷ்டத்யதுனா விதாதாவே தஸ்ய வல்லபயாகுமதிதி கௌசல்யேயும் தஸ்யாமாத்மஜனாய் வந்து ஞான் ஜனிச்சீடும் மல்சகோதரன்மாராய் மூனு பேருண்டாய் வரும் சில்ஸ்வரூபிணி மம சக்தியாம் விஸ்வேஸ்வரி யோகமாயா தேவியும் ஜனகாலயே வந்து கீகசாத்மஜகுலநாசகாரிணியாயி மேதினி தன்னில்
അയോ നിജയായുണ്ടായി വരും ആദിതേയന്മാർ കപിവീരരായി പിറക്കേണം. മേദിനി ദേവിക്കതിഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പനെന്നാൽ എന്നരുൾ ചെയ്തു നാഥൻ. വേദനായകനെയുമയച്ചു മറഞ്ഞപ്പോൾ വേദാവും നമസ്കരിച്ചിടിനാൻ ഭക്തിയോടെ. ആദിതേയന്മാരെല്ലാം ആദി തീർന്നതു നേരം ആദിനായകൻ മറഞ്ഞിടിനോരാശ നോക്കി ഖേദവുമകന്നുള്ളിൽ പ്രീതി പൂണ്ടുടനുടൻ മേദിനി തന്നിൽ വീണു നമസ്കാരവും ചെയ്താർ. മേദിനി ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം വേദാവും ദേവകളോടരുളി ചെയ്താൻ ഏവം ദാനവാരാതി കരുണാനിധി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചീടും വാസരാധീശാന്വയേ സാദരം അയോധ്യയിൽ വാസവാദികളായ നിങ്ങളുമൊന്നു വേണം വാസുദേവനെ പരിചരിച്ചു കൊൾവാനായി ദാസഭാവീന ഭൂമിമണ്ഡലേ പിറക്കേണം. മാനിയാം ദശാനന ഭൃത്യന്മാരാകും യാതുധാനവീരന്മാരോടു യുദ്ധം ചെയ്വതിന്നോരോ കാനനഗിരി ഗുഹാദ്വാരവൃക്ഷങ്ങൾ തോറും വാനരപ്രവരന്മാരായേതും വൈകീടാതെ. സുത്രാമാദികളോടു പത്മസംഭവൻ നിജഭർത്തൃശാസനമരുൾ ചെയ്തുടൻ കൃതാർത്ഥനായി സത്യലോകവും പുക്കു സത്വരം ധരിത്രിയുമസ്തസന്താപമതി സ്വസ്ഥയായി മരുവിനാൾ. തൽക്കാലേ ഹരിപ്രമുഖന്മാരാം വിബുധന്മാരൊക്കവേ ഹരിരൂപധാരികളായാരല്ലോ മാനുഷ ഹരിസമവേഗ വിക്രമത്തോടെ പർവ്വതവൃക്ഷോപലയോധികളായുന്നത പർവ്വതതുല്യ ശരീരന്മാരായി അനാരതം ഈശ്വരം പ്രതീക്ഷമാണന്മാരായി പ്ലവകവൃന്ദേശ്വരന്മാരും ഭുവി സുഖിച്ചുവാണാരല്ലോ. പുത്രലാഭാലോചന. അമിത ഗുണവാനാം നൃപതി ദശരഥനമലൻ അയോധ്യാധിപതി ധർമാത്മാ വീരൻ. അമിത കുലവരതുല്യനാം സത്യപരാക്രമനാംഗജസമൻ കരുണാരത്നാകരൻ. കൗസല്യാദേവിയോടും ഭർതൃശുശ്രൂഷക്കേറ്റം കൗശല്യമേറിയിടും കൗശല്യമേറിയിടും
கைகேயியும் சுமித்ரையும் பாரியமாரிவரோடும் சேர்ந்து மந்திரிகளுமாய் காரியங்கள் விசாரிச்சு பூதலமெல்லாம் பரிபாலிக்கும் காலமனபத்யத்வம் கொண்டு பரிதாபேன குருச்சரணாம்புஜத்வயம் வந்தனம் செய்து சோதிச்சீடினான் எந்து நல்லு நந்தனன்மாருண்டாவானென்னருள் செய்தீடனம் புத்திரன்மாரில்லாய்கையால் எனிக்கு ராஜ்யாதி சம்பத்தும் சர்வவும் துக்கப்பிரதமென்னறிஞ்ஞாலும் வரிஷ்டதபோதனன் வசிஷ்டனது கேட்டு சிரிச்சு தசரத நிருபனோடருள் செய்து நினக்கு நாலு புத்திரன்மாருண்டாய்வரும் அது நினச்சு கேதிக்கேண்ட மனசி நரபதே வைகாதே வருத்தனம் ரிஷ்யசிருங்கனைப்போள் செய்க நீ குணநிதே புத்திரகாமேஷ்டி கர்மம் புத்திரகாமேஷ்டி தன்னுட குருவாய வசிஷ்ட நியோகத்தால் மன்னவன் வைபண்டகன் தன்னையும் வருத்தினான் ஷாலையும் பணி செய்து சரயூ தீரத்திங்கள் பூலோகபதி யாகம் தீட்சிச்சானது காலம் அஸ்வமேதானந்தரம் தாபசன்மாருமாய் விஸ்வநாயக சமனாகிய தசரதன் விஸ்வநாயகன் அவதாரம் செய்வதினாய் விஸ்வாச பக்தியோடும் புத்திரகாமேஷ்டி கர்மம் ரிஷ்யசிருங்கனால் செய்யப்பட்டு ராகுதியாலே விஸ்வதேவதாகணம் திருப்தமாயது நேரம் ஹேம பாத்திரஸ்தமாய பாயசத்தோடும் கூடி ஹோமகுண்டத்தில் நின்னு பொங்கினான் வன்னி தேவன் தாவகம் புத்ரீயமி பாயசம் கை கொள்க நீ தேவ நிர்மிதமென்னு பரஞ்சு பாவகனும் பூபதி பிரவரனு கொடுத்து மறஞ்சிது தாபசாஜ்ஞையா பரிக்ரஹிச்சு நிருபதியும் தக்ஷிண செய்து நமஸ்கரிச்சு பக்தி பூர்வம் தக்ஷணாம் தசரதன் தல்க்ஷணம் பிரீதியோடே கௌசல்யா தேவிக்கர்த்தம் கொடுத்து நிருபவரன் சைதில்யாத்மனா பாதி நல்கினான் கைகேயிக்கும் அந்நேரம் சுமித்ரக்கு கௌசல்யா தேவி தானும் தன்னுட பாதி கொடுத்தீடினாள் மடியாதே என்னது கண்டு பாதி கொடுத்து கைகேயும் மன்னவனது கண்டு சந்தோஷம் பூண்டானேற்றம்
തൽപ്രജകൾക്കു പരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചിതു മൂവരുമതു കാലം. അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ. ഗർഭരക്ഷാർത്ഥം ജപഹോമാദി കർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്കനുവാസരം ക്രമത്താലേ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരും തോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും. തൽപ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ വിപ്രാദി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിതു സന്താപം. ദിനംതോറും അല്പഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസ്സേറ്റം. സീമന്ത പുംസവനാദിക്രിയകളും ചെയ്തു കാമാന്തം ദാനങ്ങളും ചെയ്തു നരവരൻ. ശ്രീരാമാവതാരം. ഗർഭവും പരിപൂർണമായി ചമഞ്ഞതു കാലം. അർഭകന്മാരും നാൽവർ പിറന്നാരുടനുടൻ ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ. നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ. അർക്കനും അത്യുച്ചസ്ഥനുദയം കർക്കടകം അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചീടിനാൻ ജഗന്നാഥൻ. ദിക്കുകളൊക്കെ പ്രസാദിച്ചിതു ദേവകളും പെറ്റിതു കൈകേയിയും പുഷ്യനക്ഷത്രം കൊണ്ടേ പിറ്റേന്നാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം. ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗദീശ്വരൻ ജന്മരഹിതൻ പത്മേക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണു തന്നുടെ ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രായുധമുദിച്ചുയരുന്നതുപോലെ സഹസ്രപത്രോദ്ഭവനാരദസനകാദി സഹസ്രനേത്രമുഖവിബുധേന്ദ്രന്മാരാലും വന്ദ്യമായിരിപ്പൊരു നിർമ്മലമകുടം സുന്ദരചികുരവുമളകസുഷമയും കാരുണ്യാമൃതരസസമ്പൂർണ നയനവും ആരുണ്യാംബര പരിശോഭിത ജഘനവും ശംഖചക്രാബ്ജ
ഗദാശോഭിത ഭുജങ്ങളും ശംഖസന്നിഭകളരാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പൊരു പാവന ശ്രീവത്സവും കുണ്ടലമുക്താഹാര കാഞ്ചീനൂപുരമുഖമണ്ഡനങ്ങളും ഇന്ദുമണ്ഡലവദനവും പണ്ടു ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടു കണ്ടുണ്ടായോരു പരമാനന്ദത്തോടും മോക്ഷദനായ ജഗത് സാക്ഷിയാം പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവി താനും വന്ദിച്ചു തെരുതരെ സ്തുതിച്ചു തുടങ്ങിനാൾ കൗസല്യാസ്തുതി നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധര നമസ്തേ വാസുദേവ മധുസൂദനഹരേ നമസ്തേ നാരായണ നമസ്തേ നരകാരേ സമസ്തേശ്വര ശൗരേ നമസ്തേ ജഗൽപതേ നിന്ദിരുവടി മായാദേവിയെ കൊണ്ടു വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു സത്വാദിഗുണത്രയം ആശ്രയിച്ചന്തിന്നിതന്നുത്തമന്മാർക്കു പോലും അറിവാൻ വേലയത്രേ പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവു പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തൻ അവ്യക്തൻ അവ്യയനേകൻ നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാദേവൻ നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൽമഷൻ നിർഗുണൻ നിഗമാന്തവാക്യാർത്ഥവേദ്യൻ നാഥൻ നിഷ്ക്രിയൻ നിരാകാരൻ നിർജരനിഷേവിതൻ നിഷ്കാമൻ നിയമിനാം ഹൃദയനിലയനൻ അദ്വയനജനമൃതാനന്ദൻ നാരായണൻ വിദ്വന്മാനസപത്മമധുപൻ മധുവൈരി സത്യജ്ഞാനാത്മാ സമസ്തേശ്വരൻ സനാതനൻ സത്വസഞ്ജയ ജീവൻ സനകാദിഭിഃ സേവ്യൻ തത്വാർത്ഥബോധരൂപൻ സകല ജഗന്മയൻ സത്താമാത്രകനല്ലോ നിന്ദിരുവടി നൂനം നിന്ദിരുവടിയുടെ ജഡരത്തിങ്കൽ നിത്യമന്ദമില്ലാതോളം ബ്രഹ്മാണ്ഡങ്ങൾ കിടക്കുന്നു
അങ്ങനെയുള്ള ഭവാൻ എന്നുടെ ജഠരത്തിലിങ്ങനെ വസിപ്പതിനെന്തു കാരണം? പോറ്റി ഭക്തന്മാർ വിഷയമായുള്ളൊരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുഗ്ധയാം എനിക്കിപ്പോൾ. ഭർതൃപുത്രാർത്ഥാകുല സംസാര ദുഃഖാംബുധൌ നിത്യവും നിമഗ്നയായി അത്യർത്ഥം ഭ്രമിക്കുന്നേൻ. നിന്നുടെ മഹാമായ തന്നുടെ ബലത്തിനാലിന്നു നിൻ പാദാംഭോജം കാൺമാനും യോഗം വന്നു. ത്വൽകാരുണ്യത്താൽ നിത്യമുൾക്കാമ്പിൽ വസിക്കേണം ഇക്കാണാകിയ രൂപം ദുഷ്കൃതമൊടുങ്ങുവാൻ. വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശ്വേശ മോഹിപ്പിച്ചിടായിക മാം ലക്ഷ്മീപത്തേ. കേവലമലൗകികം വൈഷ്ണവമായ രൂപം ദേവേശ മറക്കേണം മറ്റുള്ളോർ കാണും മുൻപേ. ലാളനാശ്ലേഷാദ്യനുരൂപമായിരിപ്പോരു ബാലഭാവത്തെ മമ കാട്ടേണം ദയാനിധേ. പുത്രവാത്സല്യ വ്യാജമായൊരു പരിചരണത്താലേ കടക്കേണം ദുഃഖ സംസാരാർണവം. ഭക്തിപൂണ്ഡിത്തം വീണു വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവത്സലൻ പുരുഷോത്തമനരുൾ ചെയ്തു, മാതാവേ ഭവതിക്കെന്തിഷ്ടമാകുന്നതെന്നാൽ ഏതു മന്ത്രമില്ല ചിന്തിച്ചവണ്ണം വരും. ദുർമദം വളർന്നൊരു രാവണൻ തന്നെ കൊന്നു സമ്മോദം ലോകങ്ങൾക്കു വരുത്തിക്കൊള്ളുവാൻ. മുന്നം ബ്രഹ്മശങ്കര പ്രമുഖാമര പ്രവരന്മാർ നിർമ്മല പദങ്ങളാൽ സ്തുതിച്ചു സേവിക്കയാൽ. മാനവവംശത്തിങ്കൽ നിങ്ങൾക്കു തനയരായി മാനുഷവേഷം പൂണ്ടു ഭൂമിയിൽ പിറന്നു ഞാൻ. പുത്രനായി പിറക്കണം ഞാൻ തന്നെ നിങ്ങൾക്കെന്നു ചിത്തത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം. പൂർവജന്മനി പുനരതു കാരണമിപ്പോളേവം. ഭൂതകമായ വേഷത്തെ കാട്ടിത്തന്നു ദുർലഭം മദ്ദർശനം മോക്ഷത്തിനായിട്ടുള്ളോന്നില്ലല്ലോ. പിന്നെയൊരു
ജന്മസംസാര ദുഃഖം എന്നുടെ രൂപമിതം നിത്യവും ധ്യാനിച്ചുകൊള്ളെന്നാൽ വന്നീടും മോക്ഷം ഇല്ല സംശയമേതും യാതൊരു മർത്യനിഹ നമ്മിലേ സംവാദമിതാദരാൽ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും സാധിക്കുമവനു സാരൂപ്യമെന്നറിഞ്ഞാലും ചേതസി മരിക്കുമ്പോൾ മൽസ്മരണയുമുണ്ടാം ഇത്തരമരുൾ ചെയ്തു ബാലഭാവത്തെ പൂണ്ടു സത്വരം കാലും കൈയും കുടഞ്ഞു കരയുന്നോൻ ഇന്ദ്രനീലാഭപൂണ്ട സുന്ദരരൂപനരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദാത്മാ ചന്ദ്രചൂടാരവിന്ദമന്ദിര വൃന്ദാരകവൃന്ദവന്ദിതൻ ഭുവി വന്നവതാരം ചെയ്താൻ നന്ദനനുണ്ടായിതെന്നാശു കേട്ടൊരു പങ്ക്തിസ്യന്ദനനധ പരമാനന്ദകുലനായാൻ പുത്രജന്മത്തെ ചൊന്ന ഭൃത്യവർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാദ്യഖിലാർത്ഥ ദാനങ്ങൾ ചെയ്താൻ പുത്രവക്ത്രാബ്ജം കണ്ടു തുഷ്ടനായി പുറപ്പെട്ടു ശുദ്ധമായി സ്നാനം ചെയ്തു ഗുരുവിൻ നിയോഗത്താൽ ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്തു പിന്നെ ജാതനായിത്തു കൈകേയീ സുതൻ പിറ്റെന്നാളും സുമിത്രാപുത്രന്മാരായുണ്ടായിതിരുവരും അമിത്രാന്തകൻ ദശരഥനും യഥാവിധി ചെയ്തിതു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും പേതിതു സന്തോഷം കൊണ്ട ശ്രുക്കൾ ജനങ്ങൾക്കും സ്വർണരത്നൗഘവസ്ത്രഗ്രാമാദി പദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളം ദാനം ചെയ്തു ഭൂദേവാനാം വിണ്ണവർ നാട്ടിലുമുണ്ടായിതു മഹോത്സവം കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനും സമസ്തലോകങ്ങളുമാത്മാവാമിവങ്കലേ രമിച്ചിടുന്നു നിത്യമെന്നോർത്തു വസിഷ്ഠനും ശ്യാമളനിറം പൂണ്ട കോമളകുമാരനു രാമനെന്നൊരു തിരുനാമവുമിട്ടാനല്ലോ ഭരണനിപുണനാം കൈകേയീ തനയനു ഭരതനെന്നു നാമമരുളി ചെയ്തു മുനി ലക്ഷണാന്വിതനായ സുമിത്രാതനയനു ലക്ഷ്മണനെന്നു തന്നെ നാമവുമരുൾ ചെയ്തു ശത്രു
ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നനെന്നു സുമിത്രാത്മജാവരജനും നാമധേയവും നാലു പുത്രർക്കും വിധിച്ചേവം ഭൂമിപാലനും ഭാര്യമാരുമായാനന്ദിച്ചാൻ സമോദം ബാലക്രീഡാതൽപരന്മാരാം കാലം രാമലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചു വാഴും ഭരത ശത്രുഘ്നന്മാരൊരുമിച്ചെല്ലാ നാളും മറുവീടുന്നു പായസാംശാനുസാരവശാൽ കോമളന്മാരായൊരു സോദരന്മാരുമായി ശ്യാമള നിറം പൂണ്ട ലോകാഭിരാമദേവൻ കാരുണ്യാമൃത പൂർണാപാംഗവീക്ഷണം കൊണ്ടും സാരസ്യാവ്യക്തവർണാലാപ പീയൂഷം കൊണ്ടും വിശ്വമോഹനമായ രൂപസൗന്ദര്യം കൊണ്ടും നിശേഷാനന്ദപ്രദ ദേഹമാർദ്ദവം കൊണ്ടും ബന്ധൂകദന്താംബര ചുംബനരസം കൊണ്ടും ബന്ധുരദന്താങ്കുരസ്പഷ്ടഹാസാഭ കൊണ്ടും ഭൂതലസ്ഥിത പാദാബ്ജദ്വയയാനം കൊണ്ടും ചേതോ മോഹനങ്ങളാം ചേഷ്ടിതങ്ങളെ കൊണ്ടും താതനും അമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൻ സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം ഭാലദേശാന്തി സ്വർണാശ്വദ്ധപർണാകാരമായി മാലേയമണിഞ്ഞതിൽ പറ്റിയിടും കുരളവും അഞ്ജനമണിഞ്ഞതി മഞ്ജുളതരമായ കഞ്ചനേത്രവും കടാക്ഷാവലോകനങ്ങളും കർണാലങ്കാരമണികുണ്ടലം മിന്നീടുന്ന സ്വർണദർപ്പണ സമഗണ്ഡമണ്ഡലങ്ങളും ശാർദൂലനഖങ്ങളും വിദ്രുമമണികളും ചേർത്തുടൻ കാർത്തസ്വരമണികൾ മധ്യേ മധ്യേ കോർത്തു ചാർത്തിയിടുന്നൊരു കണ്ഠകാണ്ഡോദ്യോതവും മുത്തുമാലകൾ വനമാലകളോടും പൂണ്ട വിസ്തൃതോരസി ചാർത്തും തുളസീമാല്യങ്ങളും നിസ്തുലപ്രഭവത്സലാഞ്ജനവിലാസവും അംഗദങ്ങളും വലയങ്ങൾ കങ്കണങ്ങളും അങ്കുലീയങ്ങൾ കൊണ്ടു ശോഭിച്ച കരങ്ങളും കാഞ്ചന സദൃശ പീതാംബരോപരി ചാർത്തും കാഞ്ചികൾ നൂപുരങ്ങളെന്നിവ പലതരം അലങ്കാരങ്ങൾ പൂണ്ടു സോദരന്മാരോടുമൊരലങ്കാരത്തെ ചേർത്താൻ ഭൂമിദേവിക്കു നാഥൻ
ഭർത്താവിൻ അധിവാസമുണ്ടായോരയോധ്യയിൽ പൊൽത്താർമാനിനി താനും കളിച്ചു വിളങ്ങിനാൾ ഭൂതലത്തിങ്കലെല്ലാം അന്നു തൊട്ടനുദിനം ഭൂതിയും വർദ്ധിച്ചിതു ലോകവുമാനന്ദിച്ചു. ബാല്യവും കൗമാരവും ദമ്പതിമാരെ ബാല്യം കൊണ്ടേവം രഞ്ജിപ്പിച്ചു. സമ്പ്രതി കൗമാരവും സംപ്രാപിച്ചിതു മെല്ലെ വിധിനന്ദനനായ വസിഷ്ഠ മഹാമുനി വിധിപൂർവകമുപനിച്ചിതു ബാലന്മാരെ. ശ്രുതികളോടു പുനരംഗങ്ങളുപാംഗങ്ങൾ സ്മൃതികളുപസ്മൃതികളും അശ്രമമെല്ലാം പാഠമായതു പാർത്താലെന്തൊരദ്ഭുതം. അവ പാടവമേറും നിജ ശ്വാസങ്ങൾ തന്നെയല്ലോ. സകല ചരാചര ഗുരുവായി മറുവീടും ഭഗവാൻ തനിക്കൊരു ഗുരുവായി ചമഞ്ഞീടും. സഹസ്രപത്രോദ്ഭവ പുത്രനാം വസിഷ്ഠന്റെ മഹത്വമേറും ഭാഗ്യമെന്തു ചൊല്ലാവതോർത്താൽ. ധനുർവേദാംഭോനിധി പാരകന്മാരായി വന്നു തനയന്മാരെന്നതു കണ്ടോരു ദശരഥൻ. മനസ്സി വളർന്നൊരു പരമാനന്ദം പൂണ്ടു മുനിനായകനെയുമാനന്ദിപ്പിച്ചു നന്നായി. ആമോദം വളർന്നുള്ളിൽ സേവ്യസേവകഭാവം രാമലക്ഷ്മണന്മാരും കൈക്കൊണ്ടാരതുപോലെ കോമളന്മാരായി മേവും ഭരതശത്രുഘ്നന്മാർ സ്വാമി ഭൃത്യകഭാവം കൈക്കൊണ്ടാരനുദീനം. രാഘവനതു കാലമേകദാ കുതൂഹലാൽ വേഗമേറിയിടുന്നൊരു തുരകരഥമേറി പ്രാണസംമിതനായ ലക്ഷ്മണനോടും ചേർന്നു ബാണതൂണീര ഖഡ്ഗാദ്യായുധങ്ങളും പൂണ്ടു കാനനദേശേ നടന്നീടിനാൻ. നായാട്ടിനായി കാണായ ദുഷ്ടമൃഗസഞ്ജയം കൊല ചെയ്താൻ. ഹരിണഹരി കരി കരടി ഗിരികിരി ഹരിശാർദൂലാദികളമിത വന്യമൃഗം വധിച്ചു കൊണ്ടുവന്നു ജനകൻ കാൽക്കൽ വച്ചു വിധിച്ചവണ്ണം നമസ്കരിച്ചു വണങ്ങിനാൻ. നിത്യവുമുഷസ്യുഷസ്യുദ്ധായ കുളിച്ചൂത്തു ഭക്തി കൈക്കൊണ്ടു സന്ധ്യാവന്ദനം ചെയ്ത ശേഷം ജനക ജനനിമാർ ചരണാംബുജം വന്ദിച്ചനുജനോടു ചേർന്നു പൗരകാര്യങ്ങളെല്ലാം ചിന്തിച്ചു. ദണ്ഡനീതി നീങ്ങാതെ ലോകം തങ്കൽ സന്തതം രഞ്ജിപ്പിച്ചു ധർമ്മപാലനം ചെയ്തു ബന്ധുക്കൾ
ഗുരുക്കളോടും ഗുരുഭൂതന്മാരോടും ചേർന്നു സന്തുഷ്ടാത്മനാമൃഷ്ടഭോജനം കഴിച്ചധ ധർമ്മശാസ്ത്രാദി പുരാണേതിഹാസങ്ങൾ കേട്ടു നിർമ്മല ബ്രഹ്മാനന്ദലീന ചേതസ നിത്യം പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പുരുഷൻ പരമാത്മാ പരമാനന്ദമൂർത്തി ഭൂമിയിൽ മനുഷ്യനായ അവതാരം ചെയ്തേവം ഭൂമി പാലകവൃത്തി കൈക്കൊണ്ടു വാണിടിനാൻ ചേതസി വിചാരിച്ചു കാൺകിലോ പരമാർത്ഥമേതുമേ ചെയ്യുന്നോനല്ലില്ലല്ലോ വികാരവും ചിന്തിക്കിൽ പരിണാമമില്ലാതൊരാത്മാനന്ദം എന്തൊരു മഹാമായ വൈഭവം ചിത്രം ചിത്രം രാമ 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 പാഹി മാം രാമ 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 പാഹി മാം രാമ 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 പാഹി മാം രാമ രാമ പാഹി മാം രാമ രാമ പാഹി മാം രാമ രാമ പാഹി മാം